ബാക്ക് ടു മൂവി ബ്രാൻഡ്. ചലച്ചിത്ര സംവിധായകൻ, സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ ആളാണ് അനീഷ് ഉപാസന. സോഷ്യൽ മീഡിയയിൽ സജീവമായ അനീഷ് തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ മകളുടെ പിറന്നാൾ ദിനത്തിൽ ആശംസ നേരാനും കാണാനും കഴിയാത്തതിന്റെ നിരാശ പങ്കുവച്ചിരിക്കുകയാണ് അനീഷ്. കഴിഞ്ഞ ദിവസമായിരുന്നു അനീഷിന്റെയും നടി അഞ്ജലി നായരുടെയും മകൾ ആവണിയുടെ പിറന്നാൾ. എന്നാൽ കൊറോണ വന്നതിന്റെ ക്ഷീണം കാരണം ആശംസകൾ അറിയിക്കാൻ പോലും സാധിക്കാത്തതിന്റെ സങ്കടമാണ് അനീഷ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എടാ കൊറോണേ, ഇന്നെന്റെ മോളുടെ ബർത്ത്ഡേ ആണ്. നീ ഒറ്റ ആള് കാരണമാണ് എനിക്ക് അവളെ കാണാൻ പറ്റാത്തത്. അവന്റെ ഒരു റിസൾട്ട്. ഇന്നലെ രാത്രി 12 മണിക്ക് അവളെ ഒന്ന് വിളിച്ച് വിഷ് ചെയ്യാൻ പോലും സമ്മതിക്കാതെ നീ എന്നെ ക്ഷീണം കുത്തിവെച്ച് ഉറക്കിക്കളഞ്ഞലോടാ മരഭൂതമേ. ഇവിടുന്ന് ഞാൻ ഇറങ്ങുന്ന ദിവസം നിന്റെ വായിൽ പടക്കം വെച്ച് ഞാൻ പൊട്ടിക്കും, നോക്കിക്കോ. നീ എന്റെ മോളെ വിഷമിപ്പിച്ചു, പൊറുക്കില്ല ഞാൻ. അച്ഛന്റെ പൊന്നിന് പിറന്നാൾ ആശംസകൾ. അച്ഛൻ ഓടി വരാട്ടോ പൊന്നെ എന്നായിരുന്നു അനീഷിന്റെ കുറിപ്പ്. ഫിലിം മാഗസിനിൽ ഫാഷൻ ഫോട്ടോഗ്രാഫറായാണ് അനീഷ് തന്റെ ചലച്ചിത്ര ജീവിതം ആരംഭിക്കുന്നത്. 2012 പുറത്തിറങ്ങിയ മാറ്റിനിയാണ് സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. അനിൽ നാരായണൻ തിരക്കഥ എഴുതിയ ചിത്രത്തിൽ മൈഥിലി, മമ്മൂട്ടിയുടെ സഹോദരപുത്രൻ മക്ബൂൽ സൽമാൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. 2014 ജയസൂര്യ, വിനയ് ഫോർട്ട്, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സെക്കൻഡ്സ് എന്ന ചിത്രം സംവിധാനം ചെയ്തു. തുടർന്ന് 2016 പോപ്കോൺ എന്ന ചിത്രം സംവിധാനം ചെയ്തു. ഷൈൻ ടോം ചാക്കോ, സൃന്ദ, സംയുക്ത മേനോൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ബൻസൂരി സിനിമാസിന്റെ ബാനറിൽ ഷിബു ദിവാകരൻ, ഷൈൻ ഗോപി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ചിത്രത്തിന് ആദ്യം കിൻഡർ ജോയി എന്നായിരുന്നു പേര്. പിന്നീട് ഈ പേര് മാറ്റി പോപ്കോൺ എന്നാക്കുകയായിരുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം, ഗാനരചന എന്നിവയും അനീഷ് തന്നെയാണ് നടത്തിയത്. 2011 പുറത്തിറങ്ങിയ സാൾട്ട് ആൻഡ് പെപ്പർ, 2013 പുറത്തിറങ്ങിയ ബ്രേക്കിംഗ് ന്യൂസ് ലൈവ് എന്നീ ചിത്രങ്ങളുടെ നിശ്ചല ഛായാഗ്രഹനായിരുന്നു അനീഷ്. കൂടാതെ മായാമാധവം എന്ന ആൽബത്തിന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് അവാർഡും ലഭിച്ചിട്ടുണ്ട്. അതേസമയം നടി അഞ്ജലി വിവാഹമോചന വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിരുന്നു. മോഹൻലാൽ നായകനായി എത്തിയ ദൃശ്യം 2-വിൽ ഒരു ശ്രദ്ധേയ കഥാപാത്രം കൈകാര്യം ചെയ്തിരുന്ന അഞ്ജലിയായിരുന്നു. തുടർന്നാണ് വിവാഹമോചന വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ അഞ്ജലിക്ക് ഇതേക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ല എന്നാണ് പറഞ്ഞിരുന്നത്. 2011 ഇവരുടെ വിവാഹം നടന്നത്. 5 വർഷമായി അഞ്ജലിയും അനീഷും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് എന്നാണ് വിവരം. ഇവരുടെ മകൾ ആവണിയും അഭിനയ രംഗത്ത് സജീവമാണ്. ഇരുവരും ഒരുമിച്ച് മോഹൻലാലിനൊപ്പം റാമിൽ അഭിനയിച്ചിട്ടുണ്ട്. 5 സുന്ദരികളാണ് ആവണി ആദ്യമായി അഭിനയിച്ചത്. പെൻഡുലം, മരട്, 357, രണ്ടാം പകുതി തുടങ്ങിയ സിനിമകളിൽ ആവണി താരമായിട്ടുണ്ട്. മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ അഞ്ജലിയും സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് പങ്കുവയ്ക്കാറുണ്ട്.